കെ വി അബ്ദുൽ ലത്തീഫ് എന്ന് എൻ്റെ പേര്. ഞാൻ പേരാമ്പ്ര നടന്ന സംവാദത്തിലും ഇതേ വിഷയം അവതരിപ്പിച്ചുകൊണ്ട് ചോദ്യം ചോദിച്ചാണ്. അപ്പം എം എം അക്ബർ എന്ന് പറയുന്ന ആൾ നടത്തുന്ന എല്ലാ സംവാദവും മാർക്സിസ്റ്റ് പ്രത്യയശാസ്ത്രത്തിനെതിരെ ഒരു മാർക്സിന്റെ വൈരുദ്ധ്യാത്മക ഭൗതികവാദം എന്ന് പറയുന്ന ഒരു കാഴ്ചപ്പാട് എടുത്തുകൊണ്ട് മാത്രം അതിനെ ചോദ്യം ചെയ്യപ്പെടാം. ഇവിടെ നടക്കേണ്ട വിഷയം എന്താണെന്ന് വെച്ചാൽ, ഞാൻ കേരളത്തിലെ ഇപ്പോഴത്തെ യുക്തിവാദത്തിനെ കാണുന്നത് ഹെഗലിന്റെ യാന്ത്രിക ഭൗതികവാദ കാഴ്ചപ്പാടിനോട് ഇതായിട്ടാണ്. പക്ഷെ ശാസ്ത്രീയ തൊഴിലാളി വർഗം വർഗരഹിത സമൂഹത്തിന് വേണ്ടി പൊരുതുകയും സ്വത്ത് സാമൂഹ്യവൽക്കരിക്കുകയും ചെയ്തതിനു ശേഷമുള്ള തൊഴിലാളി വർഗരഹിത സമൂഹത്തിലേക്ക് എത്തുമ്പോൾ ഈ മതവും ദൈവവും ഒക്കെ ഇല്ലാണ്ടാവും എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ഈ യാഥാർത്ഥ്യത്തെ കാണുന്നില്ല. എടുക്ക് മുതലാളിത്തത്തെ കുറ്റം പറയുമ്പോൾ എം എം അക്ബർ മനസ്സിലാക്കുന്ന ഒരു കാര്യം എന്തുണ്ട്, ഇതിന് ബദല് വെക്കാൻ മാർക്സിസം അല്ലാതെ ഇസ്ലാമിന് എങ്ങനെ ഇതിന് ബദല് വെക്കാനാവുന്നുള്ളതാ. പിന്നെ യൂറോപ്പ് നല്ല ഈ ചാർവാക മഹർഷി ഇന്ത്യയിൽ ചാർവാക മതം എന്ന് പറയുന്ന ഒരു മതം തന്നെ സ്ഥാപിച്ച ആളാണ്. അത് എം എം അക്ബർ അംഗീകരിച്ചേ മതിയാവും. അപ്പോ എന്താണ്, ശാസ്ത്രീയമായ ചിന്താഗതിക്ക് സാമ്രാജ്യത്വം പണം തന്നുകൊണ്ട് എല്ലാ ശാസ്ത്രീയ ബോധങ്ങളെയും തകർക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി നടത്തുന്ന പരിപാടിയാണ് എം എം അക്ബറിന്റെ. ഇത് മാർക്സിസ്റ്റ് പ്രത്യയശാസ്ത്രത്തിനെതിരായിട്ട് സാമ്രാജ്യത്വം ചെയ്യുന്ന, ഇന്ന് ഈ രാജ്യത്ത് നടക്കുന്ന യാതൊരു പ്രശ്നങ്ങൾക്കും സ്കൂളുകൾ അടിച്ചുപൂട്ടുന്നത്, അല്ലെങ്കിൽ ആൾക്കാർ പട്ടിണി കെടുക്കുന്നത്, മുതലാളിത്തം അതിഭയങ്കരമായ ചൂഷണം നടത്തിക്കൊണ്ടിരിക്കുക, രാജ്യ സാമ്രാജ്യത്വ ചൂഷണം ഇന്ത്യ രാജ്യത്ത് വന്നുകൊണ്ടിരിക്കുക ഗ്ലോബലൈസേഷന്റെ ഭാഗമായിട്ട്, ഈ സാമ്രാജ്യത്വ ചൂഷണത്തിനെതിരെ ഇസ്ലാമികമായിട്ട് എന്ത് ബദൽ വെക്കാൻ കഴിയും? ബഹുമാനനായ സഹോദരൻ അബ്ദുൽ ലത്തീഫ് സാഹിബ്, അദ്ദേഹം പിന്നെ ഇവിടെ നടക്കുന്നത് പോലുള്ള പരിപാടികൾ അത് സാമ്രാജ്യത്വത്തിൻ്റെ ഫണ്ടിങ്ങോടുകൂടി നടക്കുന്നതാണ്. കൃത്യമായി ലോകത്തെല്ലായിടത്തുമുള്ള കമ്മ്യൂണിസ്റ്റ് രൂപങ്ങളെ, കമ്മ്യൂണിസ്റ്റ് സമരങ്ങളെ അടിച്ചമർത്തുന്നതിന് വേണ്ടി, നശിപ്പിക്കുന്നതിന് വേണ്ടി സാമ്രാജ്യത്വം പണം തന്ന് ചെയ്യിക്കുന്നതാണ് ഈ രീതിയിലുള്ള പരിപാടികൾ എന്നാണ് അദ്ദേഹം ആരോപിച്ചിരിക്കുന്നത്. ഇത് ജീവിതത്തിൽ പല ടൈപ്പ് ആരോപണങ്ങൾ പല രീതിയിൽ ഇത്തരം പ്രവർത്തനങ്ങളുമായി കടന്നു ചെല്ലുമ്പോൾ കേൾക്കേണ്ടി വരാറുണ്ട്. ഏതായാലും ആദ്യമായിട്ടാണ് പുതിയൊരു പണസ്രോതസ്സിനെ കുറിച്ചുള്ള വിവരം ലഭിക്കുന്നത്, സാമ്രാജ്യത്വത്തിൽ നിന്ന് പണം ലഭിക്കുന്നു എന്നുള്ള ആരോപണം. ഇവിടെ തീർച്ചയായും ബഹുമാനായ സഹോദരനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം നിലനിൽക്കുന്ന ഒരു ലോകവീക്ഷണത്തിൻ്റെ അടിസ്ഥാനത്തിൽ നിന്ന് നോക്കുമ്പോൾ സ്വാഭാവികമായും അദ്ദേഹത്തിന് എന്നല്ല ആർക്കും തോന്നാവുന്ന ചില നിരീക്ഷണങ്ങളാണ് യഥാർത്ഥത്തിൽ അദ്ദേഹം പങ്കുവച്ചിട്ടുള്ളത്. അതിലെ ആത്മാർത്ഥതയെ പരിഗണിച്ചുകൊണ്ടും അംഗീകരിച്ചുകൊണ്ടും തന്നെയാണ് അദ്ദേഹം ഉന്നയിച്ച പ്രശ്നങ്ങളോട് പ്രതികരിക്കാൻ ഞാൻ പരിശ്രമിക്കുന്നത്. ഒന്നാമതായി അദ്ദേഹം പറഞ്ഞത്, ഇവിടെ യുക്തിവാദം എന്ന് പറയുമ്പോൾ അത് മാർക്സിസമല്ല, മറിച്ച് ഹെഗലിൻ്റെ യാന്ത്രിക വീക്ഷണത്തിൻ്റെ അടിസ്ഥാനത്തിൽ രൂപപ്പെട്ടു വന്നൊരു പ്രസ്ഥാനമാണ്. മാർക്സിസം എന്ന് പറയുമ്പോൾ അത് തൊഴിലാളി വർഗ സമഗ്രാധിപത്യം നിലവിൽ വരുത്താൻ വേണ്ടിയുള്ള വർഗ സമരങ്ങളെ കർമ്മപരിപാടിയായി സ്വീകരിക്കുന്ന ഒരു പ്രത്യയശാസ്ത്രമാണ്. ഇതിനെ രണ്ടിനെയും വ്യവച്ഛേദിച്ച് മനസ്സിലാക്കാൻ സന്നദ്ധമാകണം എന്നാണ് അദ്ദേഹത്തിൻ്റെ അഭ്യർത്ഥന. ഇവിടെ ഞാൻ എൻ്റെ സംസാരത്തിൽ സൂചിപ്പിച്ചിരുന്നു, യുക്തിവാദം എന്ന് പറയുന്നത് മാർക്സിസമാണ് എന്ന ധാരണ എനിക്കില്ല. ഇവിടെ ആർക്കും അങ്ങനെയൊരു ധാരണയില്ല. എന്താണെന്ന് ചോദിച്ചാൽ, ഞാൻ സംസാരിച്ച സമയത്ത് ഞാൻ സൂചിപ്പിച്ചു, അന്ന് ലോകത്ത് നിലനിന്ന യുക്തിവാദികളോടാണ് മാർക്സ് തിരിച്ചു പറഞ്ഞത്, ഇങ്ങനെയല്ല നിരീശ്വരവാദം പ്രചരിപ്പിക്കേണ്ടത്, ഇതല്ല നിങ്ങൾ സ്വീകരിക്കേണ്ട കർമ്മപദ്ധതി. മാർക്സ് അവരോട് വിയോജിക്കുകയായിരുന്നു. അങ്ങനെ തന്നെയാണ് ഞാനത് പറഞ്ഞതും. കാൾ മാർക്സ് യഥാർത്ഥത്തിൽ അന്ന് ലോകത്ത് നിലവിലുണ്ടായിരുന്ന യുക്തിവാദികളോട് വിയോജിക്കുകയായിരുന്നു. കാരണം യുക്തിവാദികൾ കരുതിയത് പ്രസംഗങ്ങളിലൂടെ, ലഘുലേഖകളിലൂടെ, പുസ്തകങ്ങളിലൂടെ ആളുകളുടെ മനസ്സിൽ നിന്ന് ദൈവത്തെ നിഷ്കാസനം ചെയ്യാൻ കഴിയുമെന്നാണ്. മാർക്സ് പറഞ്ഞത് എന്തുകൊണ്ട് ആളുകളുടെ മനസ്സിൽ ദൈവം നിലനിൽക്കുന്നു, എന്തുകൊണ്ട് ജനങ്ങളുടെ മനസ്സിൽ ദൈവം നിലനിൽക്കുന്നു, ഈ ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താൻ നിങ്ങൾ ശ്രമിക്കണം. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ജനങ്ങൾക്ക് പട്ടിണിയുണ്ട്, ജനങ്ങൾക്ക് അനീതി അനുഭവിക്കേണ്ടി വരുന്നു, അവർ ചൂഷണങ്ങൾക്ക് വിധേയരാകുന്നു, എല്ലാം ചെയ്യുന്നു. അവിടെ ചൂഷണവും പട്ടിണിയും അനീതിയും പരിവട്ടവും എല്ലാം ഉണ്ടാകുമ്പോൾ ഒരാശ്വാസം ലഭിക്കുന്നതിന് വേണ്ടി ജനങ്ങൾ സ്വയം നിർമ്മിച്ചിട്ടുള്ളൊരു പ്രതിഷ്ഠയാണ് ദൈവം. മനുഷ്യനെ ദൈവം സൃഷ്ടിച്ചതല്ല, മറിച്ച് ദൈവത്തെ മനുഷ്യൻ സൃഷ്ടിച്ചതാണ് എന്ന് ഫോയർബാക്കിനെ ഉദ്ധരിച്ചുകൊണ്ട് മാർക്സ് പറയാനുള്ള കാരണം അതാണ്. അവിടെ മാർക്സ് വിശദീകരിക്കാൻ ശ്രമിച്ചത് തൻ്റെ മനസ്പ്രയാസങ്ങൾക്കുള്ള പരിഹാരമായി, ആശ്വാസം ലഭിക്കാനുള്ള ഒരു അത്താണിയായി മനുഷ്യൻ സ്വയം സങ്കല്പിച്ചെടുത്തൊരാശയമാണ് ദൈവം. ആ ദൈവത്തെ മനുഷ്യരുടെ മനസ്സിൽ നിന്ന് നിഷ്കാസനം ചെയ്യണമെങ്കിൽ ആദ്യം സാമൂഹ്യമായ അസമത്വം ഇല്ലാതാക്കണം,
അനീതികളില്ലാതാക്കണം, ചൂഷണങ്ങൾ ഇല്ലാതാക്കണം. ആ ചൂഷണങ്ങൾ ഇല്ലാതാക്കിയാൽ മാത്രമേ ജനങ്ങളുടെ മനസ്സിൽ നിന്ന് ദൈവത്തെ നിഷ്കാസനം ചെയ്യാൻ കഴിയൂ എന്ന് തന്നെയാണ് മാർക്സ് പറഞ്ഞത്. ഇവിടെ ബഹുമാനനായ സഹോദരൻ സൂചിപ്പിച്ചതുപോലെ കേവല യുക്തിവാദികളെ സംബന്ധിച്ചിടത്തോളം കുറെ അത്ഭുത നിവാരണ പരിപാടികളും ഈ രീതിയിലുള്ള മതത്തിനെതിരായ സംസാരങ്ങളും എല്ലാമാണ് അവരുടെ അജണ്ട. എന്നാൽ മാർക്സിസ്റ്റുകളെ സംബന്ധിച്ചിടത്തോളമോ, അവരെ സംബന്ധിച്ചിടത്തോളം വർഗ സമരത്തിലൂടെ ലോകത്ത് നീതിനിഷ്ഠമായ ഒരു സമൂഹത്തെ സൃഷ്ടിക്കാൻ ശ്രമിക്കുകയാണ് തങ്ങളുടെ ലക്ഷ്യം. അങ്ങനെ ഒരു സമൂഹം സൃഷ്ടിക്കപ്പെട്ടാൽ സ്വാഭാവികമായി അതിൽ നിന്ന് ദൈവവും മതവും കൊഴിഞ്ഞു പോകും എന്ന് അവർ സൂചിപ്പിക്കുന്നു. ശരി, അങ്ങനെ കൊഴിഞ്ഞു പോകുമോ? അങ്ങനെ കൊഴിഞ്ഞു പോകുമോ, അതാണല്ലോ വിഷയം. മാർക്സ് പറഞ്ഞതുപോലെ മനുഷ്യൻ ദൈവത്തെ സൃഷ്ടിച്ചതാണോ? ഒരു നീതിനിഷ്ഠമായ ലോകത്തിനു വേണ്ടിയുള്ള കിനാവുകൾ, ആ കിനാവുകൾ സഫലമാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പക്ഷേ ആ കിനാവുകൾ ഇന്നത്തേക്കാൾ ശക്തമായി നിലനിന്ന ഒരു കാലം കഴിഞ്ഞു പോയിട്ടുണ്ടല്ലോ. 1940കളിൽ കണ്ണൂരിൽ കമ്മ്യൂണിസ്റ്റ് പ്രവർത്തനം ആരംഭിക്കുന്ന സമയത്ത് അവിടുത്തെ സാധാരണക്കാരുടെ നാവുകളിൽ തത്തിക്കളിച്ചൊരു ഗാനമുണ്ട്. സോവിയറ്റ് എന്നൊരു നാടുണ്ട്, എനിക്കും ഒരു നാൾ അവിടെ പോകണം എന്നർത്ഥം വരുന്ന ഗാനം. ആ ഗാനം കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് ചെറുപ്പക്കാരുടെ മുഴുവൻ മനസ്സുകളിൽ തത്തിക്കളിച്ചൊരു കാലമുണ്ടായിരുന്നു. അവരുടെ നാവുകളെ സജീവമാക്കിയൊരു കാലമുണ്ടായിരുന്നു. അന്ന് കേരളത്തിലെ വിപ്ലവം ശിരകളിലേറ്റിയ ധീരരായ യുവാക്കൾ വിചാരിച്ചത് സമത്വ സുന്ദരമായൊരു ലോകം സോവിയറ്റ് യൂണിയനിൽ നിലവിൽ വന്നിരിക്കുന്നു. അത്തരത്തിലുള്ള രാജ്യങ്ങൾ ലോകത്തെല്ലായിടത്തും പടക്കപ്പെടാൻ പോകുന്നു അല്ലേ? മാർക്സിന്റെ പ്രവചനം അങ്ങനെയാണ്. ചരിത്രത്തിന് 5 ഘട്ടങ്ങളുണ്ട്, ഞാൻ വിശദീകരിക്കേണ്ടതില്ലല്ലോ. പ്രാകൃത കമ്മ്യൂണിസം, അടിമത്തം, ഫ്യൂഡലിസം, മുതലാളിത്തം, സോഷ്യലിസം. അവിടെ സ്വാഭാവികമായും മുതലാളിത്തത്തിൽ നിന്ന് സോഷ്യലിസ്റ്റ് സാമൂഹ്യക്രമത്തിലേക്ക് ലോകം കടന്നുപോകും എന്നാണ് മാർക്സ് പ്രവചിച്ചത്. എന്നിട്ടെന്തായി? അതാണല്ലോ പ്രശ്നം. എന്നിട്ടെന്തായി? ഈ പ്രവചനങ്ങളുടെ വസ്തുനിഷ്ഠത പരിശോധിക്കുവാൻ നമ്മളെ സഹായിക്കുന്ന അനുഭവങ്ങളിലൂടെ നമ്മൾ കടന്നുപോയില്ലേ? 1917 രൂപപ്പെട്ട സോവിയറ്റ് റഷ്യ ഫ്യൂഡൽ റഷ്യ സോഷ്യലിസ്റ്റ് റഷ്യയായി മാറി. എന്നിട്ട് ഏകദേശം 2 പതിറ്റാണ്ടുകൾക്ക് മുമ്പ് മിക്കായൽ ഗോർബച്ചേവ് ലോകത്തിന് മുന്നിൽ എഴുന്നേറ്റ് നിന്നുകൊണ്ട് പെരിസ്ട്രോയ്ക്കയും ഗ്ലാസ്നോസ്റ്റും അവതരിപ്പിച്ചു. അത് അവതരിപ്പിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞത്, ഇതാ ഞങ്ങൾ മടങ്ങിപ്പോകുന്നു മുതലാളിത്തത്തിലേക്ക്. സോഷ്യലിസ്റ്റ് റഷ്യ മുതലാളിത്തത്തിലേക്ക് മടങ്ങിപ്പോയി. റഷ്യ മാത്രമല്ല, 12 കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങൾ ലോകത്ത് നിലവിൽ വന്നു. ആ 12 കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളും തിരിച്ചുപോയി. ചൈനയാണ് ലോകത്ത് നിലനിൽക്കുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രം, വലിയൊരു കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രം എന്ന് പറയുന്നു. ചൈനയേക്കാൾ വലത്തുള്ളൊരു മുതലാളിത്ത രാഷ്ട്രം ഉണ്ടോ എന്നാണ് എന്റെ സംശയം. അത്രത്തോളം മൂലധന ശക്തികളെ അങ്ങോട്ട് ആകർഷിച്ചുകൊണ്ടാണ് യഥാർത്ഥത്തിൽ ചൈന ഇന്ന് നിലനിൽക്കുന്നത്. ഇത് സൂചിപ്പിക്കുന്നത് എന്താണ്? ലോകം സോഷ്യലിസത്തിലേക്കാണ് നീങ്ങുക, ഘടികാര ദിശ അങ്ങനെയായിരിക്കുമെന്ന മാർക്സിന്റെ പ്രവചനം തെറ്റി. മാർക്സിന്റെ പ്രവചന പ്രകാരം സോഷ്യലിസ്റ്റ് റഷ്യ കമ്മ്യൂണിസ്റ്റ് റഷ്യയായി പരിഗണിക്കണം. ബഹുമാനനായ ജ്യേഷ്ഠ സഹോദരൻ പറഞ്ഞത് അവിടെ മതവും എല്ലാം കൊഴിഞ്ഞു പോകുന്നതാണ്. മാർക്സിന്റെ പ്രവചന പ്രകാരം ഭരണകൂടം തന്നെ കൊഴിഞ്ഞു പോകും. സോവിയറ്റ് റഷ്യയിൽ കുറെ കൂടി കഴിഞ്ഞാൽ ഭരണകൂടം തന്നെ കൊഴിഞ്ഞുപോയി സ്വർഗത്തെ പോലുള്ളൊരു അവസ്ഥ ഉണ്ടാകും, ഉണ്ടാകണം മാർക്സിന്റെ സിദ്ധാന്തം ശരിയാണെങ്കിൽ. പക്ഷെ എന്താണ് സംഭവിച്ചത്? മുതലാളിത്ത റഷ്യ, സോവിയറ്റ് റഷ്യ സോഷ്യലിസ്റ്റ് റഷ്യ മുതലാളിത്ത റഷ്യയായി തിരിച്ചുപോയി. ആ തിരിച്ചുപോയിട്ട് അന്ന് ഗോർബച്ചേവ് അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങൾ മുഴുവൻ കുംഭസാരമായിരുന്നു. ഇരുമ്പ് മറക്കകത്ത് സ്വർഗമാണെന്ന് നിങ്ങൾ വിചാരിച്ചു, പക്ഷേ ഇവിടെ മുഴുവൻ പ്രശ്നങ്ങളായിരുന്നു എന്ന് തുറന്ന് കുംഭസരിച്ചുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ വർത്തമാനങ്ങൾ ഉണ്ടാകുന്നത്. ഇവിടെ എന്താണ് പ്രശ്നം? ഓ, റഷ്യയില് സോവിയറ്റ് റഷ്യ മതത്തെ ഇല്ലാതാക്കാൻ എല്ലാ പരിശ്രമങ്ങളും നടത്തി. ആ സോവിയറ്റ് റഷ്യയിൽ കമ്മ്യൂണിസ്റ്റ് ഭരണം ഇല്ലാതായതോടുകൂടി മതം ശക്തമായി തിരിച്ചു വന്നു. എന്തുകൊണ്ട് തിരിച്ചു വന്നു? ഇത് വളരെ അടിസ്ഥാനപരമായൊരു ചോദ്യമാണ്. ആ ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താൻ നമ്മൾ ശ്രമിക്കണം. അതിന്റെ ഉത്തരം മറ്റൊന്നുമല്ല, മതം എന്ന് പറയുന്നത്, ദൈവം എന്ന് പറയുന്നത് മാർക്സ് സിദ്ധാന്തിച്ചതുപോലെ കേവലം മനുഷ്യൻ ആശ്വാസം കണ്ടെത്താൻ വേണ്ടി അവൻ ഉണ്ടാക്കിയെടുത്ത ചില പദാവലികളോ ആശയങ്ങളോ അല്ല. വളരെ ലളിതമായി നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, ശരിക്കും എന്താണ് മാർക്സ് പറഞ്ഞതിന്റെ അർത്ഥം? മാർക്സ് പറഞ്ഞതിന്റെ അർത്ഥം എന്താണ്? മതം എന്നാൽ മനുഷ്യന്റെ ജീവിതത്തിന്റെ അർത്ഥം വിശദീകരിക്കുന്ന ദർശനമാണ്. എവിടെ നിന്ന് മനുഷ്യൻ വരുന്നു, എങ്ങോട്ട് മനുഷ്യൻ പോകുന്നു, എങ്ങനെ മനുഷ്യൻ ജീവിക്കണം, ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയുന്ന ദർശനമാണ് മതം. മാർക്സ് എന്താണ് പറഞ്ഞത്? പണം കിട്ടിയാൽ മതം കൊഴിഞ്ഞു പോകും, സമ്പത്തുണ്ടായാൽ മതം കൊഴിഞ്ഞു പോകും, നീതി നിലവിൽ വന്നാൽ മതം കൊഴിഞ്ഞു പോകും, ചൂഷണങ്ങൾ അവസാനിച്ചാൽ മതം കൊഴിഞ്ഞു പോകും. അതിന്റെ അർത്ഥം എന്താ? മനുഷ്യന് തിന്നാൻ കിട്ടിയാൽ, ഉടുക്കാൻ കിട്ടിയാൽ, പണം കിട്ടിയാൽ ഞാൻ എവിടെ നിന്ന് വന്നു എന്ന ചോദ്യം അവന്റെ മനസ്സിൽ നിന്ന് അസ്തമിക്കും. ഞാൻ എങ്ങോട്ട് പോകുന്നു എന്ന ചോദ്യം അവന്റെ മനസ്സിൽ നിന്ന് അസ്തമിക്കും. ഞാൻ എങ്ങനെ ജീവിക്കണം എന്ന ചോദ്യം അവന്റെ മനസ്സിൽ നിന്ന് അസ്തമിക്കും. അസ്തമിക്കുമോ? അസ്തമിക്കുമോ? എന്റെ ശബ്ദം ശ്രവിക്കുന്നവരെല്ലാം നിഷ്പക്ഷമായി പറയി, പണമുള്ളവർക്കാർക്കും ആത്മീയമായ വ്യാകുലതകളില്ലേ?
സമ്പത്തുള്ളത് കൊണ്ട് മാത്രം മനുഷ്യന്റെ ആത്മീയമായ അന്വേഷണങ്ങൾ അവസാനിക്കുന്നുണ്ടോ? എവിടെയെങ്കിലും ചൂഷണങ്ങളും അനീതിയും അവസാനിച്ചത് കൊണ്ട് മാത്രം ദാർശനികമായ അന്വേഷണങ്ങൾ മനുഷ്യൻ അവസാനിപ്പിക്കുന്നുണ്ടോ? മാർക്സ് അങ്ങനെ പറയാന്നുള്ളത് വളരെ സ്വാഭാവികമാണ്. കാരണം മാർക്സിന്റെ വീക്ഷണത്തിൽ മനുഷ്യൻ എന്ന് പറയുന്നത് പദാർത്ഥങ്ങളുടെ ഒരു സംയുക്തം മാത്രമാണ്, ഒരു ഉയർന്ന ജന്തു മാത്രം. പരിണാമചക്രം മനുഷ്യ കുരങ്ങന്റെ വാല് മുറിച്ചപ്പോൾ ഉടലെടുത്തൊരു ഉയർന്ന മൃഗം മാത്രമാണ് മാർക്സിന്റെ വീക്ഷണത്തിലെ മനുഷ്യൻ. ആ മനുഷ്യൻ ഒരു ജന്തു മാത്രമാണ്. ഒരു ജന്തുവിന് എന്താ ആവശ്യമുള്ളത്? തിന്നണം കുടിക്കണം, സുഖമായി ജീവിക്കണം എന്നതിനപ്പുറത്ത് ഒരു മൃഗത്തിന് സ്വാഭാവികമായും വേറെ വ്യാകുലതകളൊന്നുമില്ല. അതേപോലെ തന്നെയാണ് മനുഷ്യനും. തിന്നാനും കുടിക്കാനും കിട്ടിയാൽ മനുഷ്യന്റെ ദാർശനികമായ അന്വേഷണങ്ങൾ മുഴുവൻ അവസാനിക്കും. ഇതാണ് യഥാർത്ഥത്തിൽ മാർക്സ് പറയാൻ ശ്രമിക്കുന്നത്. എന്റെ വീക്ഷണത്തിൽ മനുഷ്യനെ ഇത്രത്തോളം അപമാനിക്കുന്ന ഒരു പ്രസ്താവന ദാർശനിക ചരിത്രത്തിൽ വേറെ ഉണ്ടായിട്ടില്ല. മനുഷ്യനെ ഇത്രത്തോളം അപമാനിക്കുന്ന ഒരു പ്രസ്താവന. കാരണം മനുഷ്യന്റെ പ്രശ്നത്തെ ആകെ ഭക്ഷണത്തിലേക്കും വസ്ത്രത്തിലേക്കും ചുരുക്കിയെടുക്കുകയാണ്. ആ പ്രശ്നം പരിഹരിക്കപ്പെട്ടാൽ അവന്റെ ദാർശനികമായ അന്വേഷണങ്ങൾ മുഴുവൻ അവസാനിക്കുമെന്ന് പ്രഖ്യാപിക്കുകയാണ് യഥാർത്ഥത്തിൽ കാൾ മാർക്സ് ചെയ്യുന്നത്. ആ പ്രവചനം, മാർക്സിന്റെ ആ വീക്ഷണം 100% തെറ്റാണ് എന്ന് നമ്മുടെ അനുഭവങ്ങൾ തെളിയിച്ചു. കാരണം മാർക്സിന്റെ ആദർശത്തിന്റെ അടിസ്ഥാനത്തിൽ കെട്ടിപ്പടുക്കപ്പെട്ട രാഷ്ട്രങ്ങൾ മുഴുവൻ ആ ആദർശങ്ങളുടെ അപ്രായോഗികത മനസ്സിലാക്കിക്കൊണ്ട് തങ്ങളുടേതായ ശരികളിലേക്ക് തിരിച്ചു പോവുകയാണ് ചെയ്തത് എന്ന് നമുക്ക് കണ്ടെത്താൻ കഴിയും. പിന്നെ ബഹുമാനനായ സഹോദരൻ അടുത്തതായി പറഞ്ഞത്, തീർച്ചയായും ഇവിടെയുള്ള പട്ടിണിക്കെതിരെ, പരിവട്ടത്തിനെതിരെ, അനീതിക്കെതിരെ സമരങ്ങൾ ഉണ്ടാകേണ്ടതുണ്ട്. അത് നടക്കേണ്ടതു തന്നെയാണ്. ഇവിടെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുവാനുള്ള പരിശ്രമങ്ങൾ നടക്കണം. ആ പരിശ്രമങ്ങൾ നടക്കേണ്ടതില്ല എന്ന് ആർക്കും അഭിപ്രായമില്ല. പ്രത്യേകിച്ച് മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം നാട്ടിലുള്ള മനുഷ്യരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള പരിശ്രമം അവരുടെ മതവിശ്വാസത്തിന്റെ ഭാഗമാണ്. എന്തുകൊണ്ട് അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നൽകപ്പെട്ട അനുഗ്രഹങ്ങളെക്കുറിച്ച് മരണാനന്തര ജീവിതത്തിൽ പടച്ചതമ്പുരാൻ അവരോട് ചോദിക്കും? അതുകൊണ്ട് തന്നെ ഭൂമിയിലെ മനുഷ്യരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പരിശ്രമിക്കേണ്ടത് അവരുടെ മതപരമായ ഉത്തരവാദിത്തമാണ്. ഞാൻ തിരിച്ചു ചോദിക്കട്ടെ, ഒരു ഭൗതികവാദിക്ക് ഇതെങ്ങനെയാണ് ഉത്തരവാദിത്തമായി മാറുന്നത്? ഞാനൊരു മൃഗം, ഞാൻ പദാർത്ഥങ്ങളുടെ കേവലമായ സംയുക്തം, എന്റെ ജീവിതത്തിൽ നന്മക്കോ തിന്മക്കോ ധർമ്മത്തിനോ അധർമ്മത്തിനോ യാതൊരു സ്ഥാനവുമില്ല. എന്റെ ചുറ്റും ഞാൻ കാണുന്നത് പദാർത്ഥങ്ങളുടെ കുറെ സംയുക്തങ്ങൾ, കുറെ ഉയർന്ന മൃഗങ്ങൾ. അവിടെ ഞാൻ ത്യാഗം അനുഭവിച്ചുകൊണ്ട് അവരുടെ നന്മക്ക് വേണ്ടി എന്തിനു പണിയെടുക്കണം? ആ എന്തിനു പണിയെടുക്കണം എന്ന ചോദ്യത്തിന് ഉത്തരം പറയുന്നത് യഥാർത്ഥത്തിൽ മതം മാത്രമാണ്. മരണാനന്തര ജീവിതത്തിൽ പടച്ചതമ്പുരാൻ നിന്നോട് ചോദിക്കുമെന്ന ഉത്തരം, ആ ഉത്തരം ലഭിക്കുന്നത് കൊണ്ടാണ് മതവിശ്വാസി മറ്റുള്ളവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. ഒരു ഭൗതികവാദിയെ സംബന്ധിച്ചിടത്തോളം, യുക്തിവാദിയെ സംബന്ധിച്ചിടത്തോളം, മാർക്സിസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം എന്തിനു വേണ്ടിയാണ്, എങ്ങനെയാണ് അയാൾ ഇത്തരം പ്രവർത്തനങ്ങളിലേക്ക് നീങ്ങേണ്ടത്? ഈ ചോദ്യത്തിന് ഭൗതികവാദ ദാർശനികർ ആരും വസ്തുനിഷ്ഠമായി മറുപടികൾ പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് സത്യം. പിന്നെ അടുത്തതായി, മുതലാളിത്തത്തിന് ബദലാകാൻ കമ്മ്യൂണിസത്തിനല്ലാതെ കഴിയുമോ എന്നാണ്. മുതലാളിത്തത്തിന് ബദലാകാൻ ഇസ്ലാമിനെ ഏതായാലും കഴിയൂല. ഇസ്ലാമിനേതായാലും മുതലാളിത്തത്തിന് ബദലാകാൻ കഴിയില്ല. എന്തുകൊണ്ട്? മുതലാളിത്തം എന്ന് പറഞ്ഞാൽ ഒരു മഹാമോശം സാധനമാണ്. അതിന് ബദലാകാൻ, അതിന് പകരം വെക്കാൻ പറ്റിയൊരു സാധനമല്ല എന്തായാലും ഇസ്ലാം. മുതലാളിത്തം എന്ന് പറയുന്നത് വളരെ ക്രൂരമായ, വളരെ പൈശാചികമായ, ശുദ്ധമായ ഭൗതികവാദത്തിൽ അധിഷ്ഠിതമായ ഒരു ലോകവീക്ഷണമാണ്. ആ ലോകവീക്ഷണത്തിന്റെ കെടുതികളാണ് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ മുതലാളിത്തത്തിന് ബദലാകണം എന്ന് നമ്മൾ പറയുമ്പോൾ തീർച്ചയായും ഉദ്ദേശിക്കുന്നത് ആ മുതലാളിത്തത്തിന് പകരം ലോകത്തെ നല്ല നിലയിൽ നയിക്കാൻ പറ്റിയൊരു ദർശനം. അത് കമ്മ്യൂണിസത്തിന് കഴിയുമോ? നമ്മൾ മുതലാളിത്തം പുതിയ പുതിയ പ്രതിസന്ധികൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ നമ്മൾ ആഗോള സാമ്പത്തിക പ്രതിസന്ധിയെക്കുറിച്ചും മാന്ദ്യത്തെക്കുറിച്ചും എല്ലാം വായിച്ചു. അത് ആ ആഗോള സാമ്പത്തിക പ്രതിസന്ധിയെ വസ്തുനിഷ്ഠമായി വിശകലനം ചെയ്യാനുള്ള സങ്കേതങ്ങൾ പോലും മാർക്സിസത്തിന്റെ കയ്യിലില്ല എന്നുള്ളതാണ് സത്യം. കാരണം മാർക്സ് 19-ാം നൂറ്റാണ്ടിന്റെ മധ്യത്തിൽ ജീവിച്ച ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തിന്റെ സാമ്പത്തിക വിശകലനങ്ങളുടെ മുഴുവൻ അടിത്തറ എന്ന് പറയുന്നത് സർപ്ലസ് വാല്യൂ ആണ്, മിച്ചമൂല്യ സിദ്ധാന്തമാണ്. ആ മിച്ചമൂല്യ സിദ്ധാന്തത്തിൽ പടുക്കപ്പെട്ട ഒരു സാമ്പത്തിക വീക്ഷണം ഉപയോഗിച്ചുകൊണ്ട് ആധുനിക ലോകത്തെ ക്രയവിക്രയങ്ങളെയോ പ്രതിസന്ധികളെയോ പ്രശ്നങ്ങളെയോ വിശകലനം ചെയ്യാൻ പോലും കഴിയില്ല എന്നുള്ളതാണ് സത്യം. എന്നിട്ടല്ലേ പരിഹരിക്കുക? സ്വകാര്യ സ്വത്ത് സമ്പൂർണമായി നിഷ്കാസനം ചെയ്തുകൊണ്ട് ലോകത്തിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയുന്ന മാർക്സ് പറഞ്ഞത്? എന്നിട്ടോ, സ്വകാര്യ സ്വത്തിനെ സമ്പൂർണമായി നിഷ്കാസനം ചെയ്യാൻ ലക്ഷക്കണക്കിന് ആളുകളുടെ ചോര സോവിയറ്റ് റഷ്യയിൽ കൊടുത്തു എന്നല്ലാതെ ഒരു പ്രശ്നവും പരിഹരിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ മാർക്സിസത്തിന് മുതലാളിത്തം സൃഷ്ടിക്കുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയും എന്ന വാദം അർത്ഥശൂന്യമാണ്. ലോകത്തെ ഏത് പ്രശ്നവും അടിസ്ഥാനപരമായി നമുക്ക് പരിഹരിക്കാൻ കഴിയുക പ്രപഞ്ച സർക്കാവിന്റെ മാർഗനിർദ്ദേശങ്ങൾ അനുസരിച്ചുകൊണ്ടുള്ള ജീവിതത്തിലൂടെ മാത്രമാണ്. ദൈവം തമ്പുരാന്റെ മാർഗനിർദ്ദേശങ്ങൾ അനുസരിച്ചുകൊണ്ട്
ആ മാർഗനിർദ്ദേശങ്ങളിൽ നിന്ന് വെളിച്ചം സ്വീകരിച്ചുകൊണ്ട് ലോകത്തിലെ ഏത് തരം പ്രശ്നങ്ങളെയും പരിഹരിക്കുവാൻ നമുക്ക് കഴിയും എന്നതാണ് സത്യം. ഇവിടെ ഇസ്ലാമിന്റെ സാമ്പത്തിക ദർശനം ലോകത്ത് വലിയ ചർച്ചകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. പലിശയെ സമ്പൂർണമായി നിരോധിക്കുകയും സക്കാത്തിനെയും സദഖയെയും പ്രോത്സാഹിപ്പിക്കുകയും പ്രചോദിപ്പിക്കുകയും ചെയ്തുകൊണ്ട് വളരെ സംശുദ്ധമായൊരു സാമ്പത്തിക സംവിധാനം ലോകത്ത് എങ്ങനെ നിലവിൽ വരുത്താം എന്ന് വിശദീകരിക്കുന്ന ഇസ്ലാമിന്റെ സമ്പദ് ദർശനം, ആ സമ്പദ് ദർശനം കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് ബുദ്ധിജീവികളുടെ പോലും പ്രശംസകൾക്ക് പാത്രമായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. ആ ഇസ്ലാമിന്റെ സാമ്പത്തിക ദർശനം യഥാർത്ഥത്തിൽ കിടയറ്റ ഒരു സാമ്പത്തിക ദർശനമാണ്. ആ കിടയറ്റ സാമ്പത്തിക ദർശനം, അത് കിടയറ്റ ഇതാകുന്നത് അത് ഏതെങ്കിലും ഒരു മനുഷ്യൻ അയാളുടെ തലച്ചോറിന് ഉണ്ടാക്കിയതല്ല, മറിച്ച് പ്രപഞ്ച സർക്കാവ് അവതരിപ്പിച്ചതാണെന്നുള്ളതുകൊണ്ടാണ്. മാർക്സ് അവതരിപ്പിച്ച സാമ്പത്തിക ദർശനം പരാജയപ്പെടുന്നത് അത് മാർക്സ് ഉണ്ടാക്കിയതുകൊണ്ടോ മാർക്സിന്റെ എന്തെങ്കിലും കുറവുള്ളതുകൊണ്ടോ അല്ല, മാർക്സ് ഒരു മനുഷ്യനായതുകൊണ്ടാണ്. മാർക്സ് ഒരു മനുഷ്യനായതുകൊണ്ടാണ് സ്വാഭാവികമായും ഒരു മനുഷ്യന്റെ പരിധികളെല്ലാം അദ്ദേഹത്തിനുണ്ടാകും. എന്നാൽ ഇസ്ലാമിന്റെ സാമ്പത്തിക വീക്ഷണം ഏതെങ്കിലും ഒരു മനുഷ്യൻ വികസിപ്പിച്ചതല്ല, പ്രപഞ്ച സർട്ടാവ് അവതരിപ്പിച്ചതാണ്, അതുകൊണ്ട് തന്നെ അത് കിടയറ്റതാണ്. ഇത്രയും കാര്യങ്ങളാണ് വളരെ സംക്ഷിപ്തമായി സഹോദരന്റെ സംസാരങ്ങളോടുള്ള പ്രതികരണമായി പറയാനുള്ളത്. ഈ കാര്യങ്ങൾ വളരെ കൃത്യമായി ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരം പരിപാടികൾ ഉണ്ടാകുന്നത്. അത് മനുഷ്യരെ ഇരുട്ടിൽ നിന്ന് രക്ഷപ്പെടുത്തി വെളിച്ചത്തിലേക്ക് കൊണ്ടുപോകാനുള്ള പണിയാണ്. അതിന് ഒരു സാമ്രാജ്യത്വവും പണം തരാൻ പോകുന്നില്ല എന്ന് ദയവായി മനസ്സിലാക്കുക.